നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഹൈ പറഞ്ഞു. രാവിലെ പ്രോട്ടീൻ അടിച്ച് കേട്ടുന്നല്ലേ. തൂക്കാൻ തുടക്കുകയും ചെയ്യുന്ന ഇവരുടെ ചൂതാണ്. ആർകെസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലൂസിയുടെ ഒരു ഡേ ഇൻ മൈ ലൈഫാണ്. ഒരു ഡേ ഇൻ മൈ ലൈഫിലുപരി അവൾക്ക് എന്താണ് ഇപ്പൊ ഒരു 4 മാസം പ്രായമായിട്ടുണ്ട്. അപ്പൊ അവളുടെ ഇത്രയും നാളത്തെ വളർച്ചയും കാര്യങ്ങളും അതുപോലെ തന്നെ അവളുടെ ഫുഡ് സപ്ലിമെന്റ്സ് കാര്യങ്ങൾ അതെല്ലാം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മള് ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു 4 മാസം മുന്നേ. ഒരു വീഡിയോ ചെയ്തിരുന്നു അവളെ എടുത്തപ്പോ. അന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഇതിന്റെ അപ്ഡേഷൻസും ഒക്കെ ഇടാന്ന്. പക്ഷെ അത് ഇടാൻ പറ്റില്ല പല സാഹചര്യങ്ങളാൽ. അതുകൊണ്ട് ഇന്നിപ്പോ എന്തായാലും ലോക്ക്ഡൗൺ ആണ്, ഫുൾ ലോക്ക്ഡൗൺ ആണ് കേരളം. അപ്പോ നമുക്ക് ഞാൻ സൺഡേ ആണ്. അപ്പൊ നമുക്ക് ഇനി പുറത്ത് വേറെ പണിയൊന്നുമില്ല. അപ്പൊ ഞങ്ങള് വിചാരിച്ചു ലൂസിയുടെ അപ്ഡേഷൻസ് അങ്ങടാന്ന് വിചാരിച്ചു. അപ്പൊ അവളുടെ രാവിലെ തൊട്ട് ഞങ്ങൾ കൊടുക്കുന്ന ഫുഡ്, അവളുടെ സപ്ലിമെന്റ്സ്, ബാക്കിയുള്ള ഫുഡ് കാര്യങ്ങള്, അങ്ങനെ ടോട്ടൽ അവളുടെ ഒരു ഡേ ഇൻ മൈ ലൈഫ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോ നമുക്ക് വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ, ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ലാസ്റ്റ് ടൈം ഇട്ട വീഡിയോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ വീഡിയോ ഞങ്ങൾ നല്ല അത്യാവശ്യം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബിഗിനേഴ്സ് എന്ന നിലയിൽ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടി. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആദ്യം തന്നെ താങ്ക്സ് പറയുന്നു. മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോ വീട്ടിലേക്ക് പോകാം. അപ്പൊ ഗൈസ് നമ്മളിതാ അവക്ക് പാല് വെക്കാൻ പോണു. അവക്ക് മാത്രല്ല, അവക്ക് ജിമ്മി കൂട്ടറും കൂടിയിട്ട് രണ്ടാൾക്ക് ഒരുമിച്ചാണ് വെക്കുന്നത് പാല്. പാലിട്ടിട്ട് അതിനുശേഷം ഇതാ നമ്മുടെ അമൃതം പൊടി ഉണ്ട്. നമ്മൾ അംഗനവാടിയിൽ നിന്ന് ഒപ്പിച്ചതാണ് അമൃതം പൊടി കുട്ടിയെ കൊടുക്കുന്നത്. ഈ അമൃതം പൊടിയും കൂടെ വെച്ചിട്ടാണ് കാച്ചുന്നത്. ഇത് കാച്ചതിന് ശേഷം നമ്മൾ പെഡിഗ്രി അല്ല, ഇത് മുന്നേ പെഡിഗ്രി കൊടുത്തിരുന്ന്, പക്ഷേ ഇപ്പോൾ ഡ്രൂൾസ് ആണ്. ഡ്രൂൾസ് പൊടിച്ചതാണ്. ഇതും കൂടെ അതിൻ്റെ അകത്ത് മിക്സാക്കിയാൽ മാത്രമേ അവർക്ക് ആ ടേസ്റ്റ് പിടിക്കത്തുള്ളൂ. അപ്പോഴേ ഞാൻ നല്ലോണം കഴിക്കത്തുള്ളൂ. പിന്നെ ഇത് ആരോഗ്യം വെക്കാൻ നല്ല സാധനമാണ്. നമ്മൾ ഇതുവരെ കൊടുത്തിട്ട് നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ്. അര ലിറ്റർ ഒരു പാക്കറ്റ്, അര ലിറ്ററിന്റെ ഫുൾ പാക്കറ്റ്. അതിലിതാ കുറച്ച്, എത്ര സ്പൂൺ ഇടുന്നുണ്ട്? 5 സ്പൂൺ. ഒരു 5 സ്പൂൺ എന്ന് വെച്ചാൽ സ്പൂൺ അത്യാവശ്യം വലിപ്പമുള്ള സ്പൂണാണ്. 5 സ്പൂൺ അമൃതം പൊടി. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കുക. ഇളക്കിയിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട പിടിക്കും, പിന്നെ അവർ കഴിക്കത്തില്ല. അതൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഇവർക്ക് ഈ കട്ട പിടിച്ച് കഴിഞ്ഞാൽ ഈ പാലുമായിട്ട് അങ്ങ് മിക്സ് ആയിട്ടില്ലെങ്കിൽ അവർ കഴിക്കത്തില്ല. ഇതിങ്ങനെ കുറേ സമയം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഒന്ന് കുറുക്കി, ഒരു കുറുക്ക് നമ്മൾ പിള്ളേർക്ക് കുറുക്ക് കൊടുക്കുന്നത് പോലെ ഇങ്ങനെ കുറുക്കി എടുക്കണം. എന്നിട്ടാണ് അതിനകത്ത് നമ്മൾ ഡ്രൂൾസിൻ്റെ പൊടി മിക്സ് ആക്കിയിട്ട് കൊടുക്കും. അപ്പം കുടിച്ചോളും. ഇനി മുട്ടയും കൂടെ വെക്കാം പുഴുങ്ങാനായിട്ട്. കാരണം ഇത് മുട്ട നമ്മൾ എല്ലാ ദിവസവും കൊടുക്കത്തില്ല. മുട്ട ഒരു എന്താണ് ഇടവിട്ട് ദിവസങ്ങളിലെ കൊടുക്കത്തുള്ളൂ. കാരണം എല്ലാ ദിവസവും കൊടുക്കുന്ന അത്ര നല്ലതല്ല. അതുകൊണ്ട് 3 മുട്ടയാണ് നമ്മൾ പുഴുങ്ങാൻ വെച്ചിരിക്കുന്നത്. അതിൽ ഒരു അത് ജിമ്മി ലൂസി, പിന്നെ ഒരു മുട്ട എനിക്കാണ് ഗൈസ്. വരണം കാണി കാണും. ഡെയിലി മുട്ട വേണം. അപ്പൊ ഇത് രണ്ടും ആവട്ടെ. ഇത് രണ്ടും പാലും തിളച്ച് വരട്ടെ. മുട്ട പുഴുങ്ങട്ടെ. അപ്പത്തേക്കും നമുക്ക് സപ്ലിമെന്റ് കൊടുത്തിട്ട് വരാം. സപ്ലിമെന്റ് എടുത്തോ. അത് എന്തിനാന്നൊന്ന് പറഞ്ഞു. ഇത് 3 സപ്ലിമെന്റ്സ് ഉണ്ട്. പ്രോവി ബൂസ്റ്റ്, സിങ്കോവിറ്റ്, ഓസ്റ്റോപെറ്റ്. ഇത് നമ്മൾ റീസെന്റ് ആയിട്ട് വാങ്ങിച്ചതാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ട്. പിന്നെ ഇത് രണ്ടും അത് കാൽഷ്യത്തിന്റെ ഓസ്റ്റോപെറ്റ്. റിക്കറ്റ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ പിന്നെ ഇത് പ്രോവി ബൂസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിനോ ആസിഡ്സ് ആൻഡ് വൈറ്റമിൻസ് സപ്ലിമെന്റ്സ് ആണ് ഇത് പ്രോവി ബൂസ്റ്റ്. പിന്നെ സിങ്കോവിറ്റ്, ഇതും സപ്ലിമെന്റ് തന്നെയാണ്. മൾട്ടി വൈറ്റമിൻ ആൻഡ് മിനറൽസിന്റെ സിറപ്പ്. അപ്പൊ ഇത് 3 നമുക്ക് ആദ്യം കൊടുക്കുക. ഇത് കൊടുത്തിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പാലും മുട്ടയും. അപ്പൊ ഇത് കൊടുക്കാം. ലൂസി ആദ്യം കൊടുക്കുമ്പോ ഒന്ന് നല്ലോണം ഷേക്ക് ചെയ്യുക. ഏത് മരുന്നാണെങ്കിൽ ഷേക്ക് ചെയ്ത് കൊടുക്കണം. അവളെ മുഖം നോക്കുക. അവൾക്ക് തീരെ ഇഷ്ടമല്ല ചില സപ്ലിമെന്റ്സ്. 5 ml കൊടുക്കുന്നത്. 5 ml വളർന്നു വരുന്നോറും ഇതിന്റെ ടേസ്റ്റ് പിടിക്കുന്നില്ല. ഫസ്റ്റ് ഏതാ? ഓസ്റ്റോപെറ്റാ.
കാൽസ്യം. നമ്മൾ ഈ സപ്ലിമെന്റ്സിനെ പറ്റിയിട്ടൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ, എങ്ങനെയാണ് ഇതിന്റെ ഗുണങ്ങളും പിന്നെ എത്ര കറക്റ്റ് ഡോസേജും കാര്യങ്ങളും എല്ലാം നമ്മൾ പറയുന്നതായിരിക്കും. അപ്പൊ ഇനി ഇവൾക്ക് ഇത് കൊടുക്കട്ടെ, ഇത് കുറച്ചൊരു പണിയാണ്, അപ്പൊ ഞാനും കൂടി ഹെൽപ്പ് ചെയ്യണം. അപ്പൊ ഈ മൂന്ന് സപ്ലിമെന്റ്സ് കൊടുത്തിട്ട് നമുക്ക് ബാക്കി കാണാം. മരുന്ന് കൊടുക്കാൻ പറഞ്ഞു പാടാണ്. പാത്തിരിക്കുന്നു നോക്ക്. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. സൂപ്പർ മരുന്ന്. കുറച്ച് താഴ്ത്തുപോയി. എന്നിട്ട് താക്കി കുടിക്കും. കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നോക്ക്. അപ്പൊ ആ പാല് നല്ലപോലെ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇങ്ങനെ വെച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മതി, അപ്പൊ തന്നെ നല്ലപോലെ കുറുകി വരും. പിന്നെ തണുക്കാൻ വെക്കുമ്പോ നല്ലതുപോലെ തിക്കാവും. അപ്പൊ നമുക്ക് ഇത് കുറച്ച് സമയം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തണുക്കാൻ വെക്കാം. ലൂസിക്കുള്ള പാല് രണ്ടാക്കും കറക്റ്റ് അളവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാണ്ട് ലൂസി ചെറുതായത് അവർക്ക് കുറവാണെന്നില്ല, കാരണം ജിമ്മിനേക്കാളും നല്ലോണം അവളിപ്പോ കുടിക്കുന്നുണ്ട്. അപ്പൊ അത് പാലൊഴിച്ചതിന് ശേഷം ഇതാ നമ്മളെ പെഡിഗ്രി, അല്ല പെഡിഗ്രി അല്ല, ഇത് ഡ്രൂൾസ് ആണ്, ഡ്രൂൾസിൻ്റെ പൊടി. അതും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലിട്ട് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് പെട്ടെന്ന് അത് ടേസ്റ്റ് പിടിച്ചിട്ട് കുടിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ മണപ്പിച്ച് കളിക്കത്തുള്ളൂ. ഡ്രൂൾസ് പൊടിച്ച് പൊടിയാകുമ്പോൾ അതിൻ്റെ അത് നല്ലോണം അങ്ങ് മിക്സ് ആയിക്കോളും. അല്ലെങ്കിൽ ഡ്രൂൾസ് മാത്രം എടുത്തിട്ട് കഴിച്ചിട്ട് പാൽ അവിടെ വെക്കും. ഇതാണ് അവരുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു മൂന്ന് സ്പൂൺ ഇതാണ് നമ്മൾ ഇടുന്നത്. ഇതിന് മണമൊക്കെ നല്ല അടിപൊളി മണമാണ്. ഞാൻ കുടിക്കാൻ ശ്രമിക്കും, പക്ഷെ എങ്കിൽ കുടിക്കാൻ പറ്റത്തില്ലല്ലോ, ഇത് ബൂസ്റ്റ് അല്ല, ഇത് ഡ്രൂൾസ് ആണ്. അത് നല്ല കൊണ്ട് കൊടുക്കാം. നല്ല വിഷമാണെങ്കിൽ പെട്ടെന്ന് കഴിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ വെച്ച് കുറച്ച് തിരിഞ്ഞു മറിഞ്ഞൊക്കെ കളിച്ച് നമ്മളെ വ്യൂ ഇതാ, പുറത്തോട്ട് നിൽക്കുള്ള വ്യൂ മൊത്തം പാടം നല്ല പച്ചപ്പായി കിടക്കണം. ലൂസി പാല് പാല് കുടി. കൂട് നിറയെ വെള്ളം തട്ടി മറിച്ചിട്ടുണ്ട്. ഈ വെള്ളം തട്ടി മറിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തുടച്ച് കളയണം, അല്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് കളിച്ചു കഴിഞ്ഞാൽ മേലെ മൊത്തം അഴുക്കാവാനും ചാൻസ് ഉണ്ട്. കുടിക്കി കുടിക്കി ലൂസി പെട്ടെന്ന് കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൾക്ക് നല്ല വിഷമമുണ്ട് തോന്നും. ഞാൻ ജിമ്മിക്കുട്ടനെ നോക്കാം. ജിമ്മിക്കുട്ട ആ പാല്, ജിമ്മിക്കുട്ട കുടിക്കത്തില്ല, ജിമ്മിക്കുട്ട ഒന്ന് ഇങ്ങനെ മണത്തൊക്കെ നോക്കി മാറിയിരുന്ന് മെയില് പെട്ടെന്ന് കഴിക്കത്തില്ല, ഒന്ന് മണത്തൊക്കെ നോക്കി കുറേ ഭക്ഷണം കഴിക്കും. പക്ഷെ കുറച്ച് പതിയനെ അവരുടേതായിട്ടുള്ള രീതിയിലൊക്കെ ആയിരിക്കും. പക്ഷെ ഫീമെയിൽ അങ്ങനെ, ഫീമെയിൽ നല്ലോണം കഴിക്കുന്നുണ്ട്, ഫീമെയിൽ കഴിച്ചോണ്ടിരിക്കാണ്. കഴിക്ക് ജിമ്മി, കുടിക്കി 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 കുടിക്കി. ഗുഡ് ബോയ് അല്ലേ, കുടിച്ചു കഴിഞ്ഞാൽ വേഗം പുറത്തിറങ്ങും കളിക്കാൻ. ആ ജിമ്മി വാ, ഇപ്പൊ കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങുന്ന കാണിച്ചേരെ, അത് അവന് കളിക്കാനാണ്. ജിമ്മി കം. ആ പറഞ്ഞപ്പോ കളിക്കാൻ വിടണമെങ്കിൽ കുടിക്കണം എന്നറിയാം, അതുകൊണ്ടാണ് അവൻ പിന്നെ കുടിക്കാൻ പോകുന്നത്. ഇനി കുടിച്ചോ കുടിച്ചോ. വേണ്ട, വെറുതെ ഒന്ന് നക്കി ഇറങ്ങിയിട്ട് പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. അതാണ് രണ്ട് സ്പൂൺ ഒന്ന് നക്കി വേഗം പുറത്തിറങ്ങാൻ. കുടിക്ക്, കുടിച്ചാ പുറത്തിറക്കും. എന്താണ് മീശമ്മലാക്കിട്ടുണ്ടല്ലോ, ജോസമ്മിക്ക് ഇഷ്ടപ്പെടും. കുടിച്ചാ, കുടിച്ചിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട് ഒരാളെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ ഇറക്കത്തില്ല, നമ്മളിന്ന് എന്ത് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും കഴിച്ചു കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാൽ മാത്രമേ കളിക്കാൻ വേണ്ടിയിട്ട് വിടാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്ലോട്ടിംഗ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഭക്ഷണം വയറനിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ചാടി കുത്തി മറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇറക്കത്തില്ല, കുറേ കഴിഞ്ഞിട്ട്. അത് മുഴുവൻ കുടിക്ക്, മുഴുവൻ കുടിക്ക്, മുഴുവൻ കുടിക്ക് ലൂസി, മുഴുവൻ കുടിക്ക്. അവൾക്ക് പുറത്തിറങ്ങണം. ഇല്ല ഇല്ല ഇല്ല, ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട. നോ നോ നോ. ഇവളുടെ ചൂല, ഇവള് എപ്പോഴും തൂക്കം തുടക്കുകയും ചെയ്യുന്ന ഇവളുടെ ചൂലാണ്.
അവള് പാവ എടുക്കുന്നുണ്ട്. ഇപ്പൊ കണ്ട ഗൈസ് കുറേ സമയം കഴിഞ്ഞിപ്പോ അതിനുശേഷം എല്ലാം ജിമ്മിക്കുട്ടി കുടിക്കുന്നുണ്ട്. ജിമ്മിക്കുട്ടി കുടിക്കുകയാണെങ്കിൽ അവൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒറ്റയടിക്ക് കുടിച്ചങ്ങ് തീർക്കും. നക്കി വടിച്ചെടുക്കും ലൂസി, നക്കി വടിക്കാണ്ടല്ല പക്ഷെങ്കിൽ ഇവനാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് ക്ലീനാക്കി വെച്ചേക്കും. ഇനി അവനെ ഇറക്കണം, പക്ഷെങ്കിൽ നമ്മൾ ഇപ്പൊ ഇറക്കത്തില്ല, കുറച്ച് കഴിയട്ടെ, ഒന്ന് റെസ്റ്റ് എല്ലാം ചെയ്ത് വയറെല്ലാം സെറ്റ് ആയിട്ട് മാത്രമേ ഇറക്കാൻ പാടുള്ളൂ. പ്രതികരിക്കാൻ വേറൊരാള് വന്നിട്ടുണ്ട്. കുട്ടിക്ക് ഭയങ്കര സങ്കടം അവനെ ഇറക്കാത്ത. ഇപ്പൊ ഇറക്കാം, ജിമ്മി ഇനി ജിമ്മിന്റെ കളിയാണ്. ലൂസിക്ക് ജിമ്മിന്റെ കൂടെ കളിക്കണം, പക്ഷെ ആ മതിലുള്ളത് കാരണം ലൂസിക്ക് അങ്ങ് ചാടാൻ പറ്റുന്നില്ല. പക്ഷെ നാനി ശ്രമിച്ച അവള് ചാടും. അവളിപ്പോ ചാടും എന്റെ ഭയങ്കര ആദ്യമായിട്ട് ചാടി ഗൈസ്, ലൂസി ചാടി, ലൂസി ആദ്യമായിട്ട് ചാടി. ഓക്കെ ലൂസി വീണ്ടും ചാടി, യെസ് സ്ട്രോങ് ഗേൾ ഗൈസ്. ഇപ്പൊ വീഡിയോ എടുക്കുമ്പോ ആദ്യമായിട്ട് ലൂസി ഇങ്ങനെ മതില് ചാടുന്നത്, അത് ആവേശത്തെ ചാടിയതാന്ന് തോന്നുന്നു, ക്യാമറ ഉണ്ട് എന്ന് കണ്ടിട്ട്. എവിടെയെങ്കിലും മുറിയോ അതിന്റെ ഇത് കൊണ്ടിട്ടെ. ഇല്ല ഞാൻ വിട്ടു തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജിമ്മിക്കുട്ടനിതാ അതുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജിമ്മിക്കുട്ടൻ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലൂസി ഞാൻ വിടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലൂസി അവന്റെ പുറകെ ഓടുകയാണ്. ജിമ്മിക്കുട്ടനെ അതുകൊണ്ട് കാണാത്ത സ്ഥലത്തേക്ക് പോയി ഹൈഡ് ചെയ്ത് വെക്കാൻ പോയി. ലൂസി നോ, അങ്ങോട്ട് പോണ്ട. ജിമ്മിക്കുട്ടൻ പോയി കഴിഞ്ഞാൽ എവിടെ പോയാലും ജിമ്മിക്കുട്ടൻ തിരിച്ചു വരും, പക്ഷെ ലൂസി അങ്ങനല്ല. ലൂസിനെ അധികം പുറത്തു വിടാത്തോണ്ട് പോയി കഴിഞ്ഞാൽ വരണമെങ്കിൽ കുറച്ച് പാടായിരിക്കും. ജിമ്മിക്കം, പക്ഷെ ജിമ്മി ഉള്ളത് കൊണ്ട് ലൂസി എവിടെയും പോകത്തില്ല, അവന്റെ പുറകെ വരും. ഇതാക്കടാ ഇപ്പൊ തന്നെ കണ്ട ജിമ്മി, ലൂസി എവിടെ? ലൂസി ലൂസി കുണുങ്ങി കുണുങ്ങി വരുന്നുണ്ട്. ലൂസി വരൂ വരൂ വരൂ, വാ ജിമ്മി വാ. ജിമ്മിനെ വിളിച്ച ലൂസി വരും. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇവർക്ക് എഗ്ഗ് കൊടുക്കണം, അതിനുശേഷം കുറച്ച് കഴിയുമ്പോ നമുക്ക് ചിക്കനും ചോറും കൊടുക്കാം. ഓക്കെ ജിമ്മി റെസ്റ്റ് എടുക്കാണ്. ഇതാണ് ഇവളുടെ സ്റ്റിക്കർ ഒട്ടിച്ചുള്ള കിടത്തം. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴും അല്ലെ ഭക്ഷണത്തിന് വേണ്ടി വിശക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോ ഇതൊരു ഒറ്റ കിടത്തേക്കാണ് സ്റ്റിക്കർ ഒട്ടിച്ച പോലെ. ഇതുകൊണ്ടാ കിച്ചണിൽ വന്നിട്ട് ഒരു ഒറ്റ കിടത്താം, ഒരു മുട്ടയും കൂടെ കൊടുക്കാൻ ബാക്കിയുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അമ്മ മുട്ട കൊടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഈ കിടത്തം. ഇനി മുട്ട കൊടുത്താലേ അവിടുന്ന് എണീക്കത്തുള്ളൂ. ലൂസി മുട്ട കിട്ടിയാ? ലൂസി മുട്ട കിട്ടിയിട്ടില്ലേ? ആ കൊടുക്കമ്മേ, ലൂസിക്ക് മുട്ട കൊടുക്ക്. അത് കൊടുത്താലേ അവൾ അവിടുന്ന് എണീക്കത്തുള്ളൂ. അതവള്
പൊട്ടിക്കോ അവളെ പൊട്ടിക്കോ നോക്കട്ടെ അവളെന്നെ അതാ പൊട്ടിക്കുന്നു പീസ് പീസ് രാവിലത്തെ പ്രോട്ടീൻ അടിച്ച് കയറ്റുന്നല്ലേ പാല് കുടിച്ചിട്ട് മുട്ട എത്ര പെട്ടെന്ന് പരിപാടി ആയിരുന്നു ഇതാണ് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഇവരുടെ ഫുഡ്. ഇത് ബോണായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് നമ്മുടെ ഇവിടെ അടുത്ത ഒരു ചിക്കൻ കടയിൽ നിന്ന്. അത് ഷവർമേന്റെ ഇതെടുത്തിട്ട് ബാക്കി ബോണായിട്ടുള്ളതുണ്ടാവുമല്ലോ, അപ്പൊ അതാണ് നമ്മൾ വാങ്ങിക്കുന്നത്. 1 kg എത്രയാണടാ? 60 രൂപ. അപ്പൊ അതാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഇത് ഒന്ന് സെറ്റാക്കി കഴുകിയെടുക്കാം. അപ്പോൾ ആ വേയിക്കുന്ന ചിക്കൻ്റെ അതോട് നമ്മൾ ഈ പച്ചക്കറിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ എന്താണ് നമ്മുടെ വീട്ടിൽ അപ്പോൾ ആ സമയത്ത് ഉണ്ടാകുന്ന പച്ചക്കറി അതിനനുസരിച്ചിട്ട് നമ്മൾ അതും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് കുക്കറിലിട്ട് വേവിക്കുക. ഇപ്പോൾ ഇതാ നമ്മളിതാ ഈ പൊട്ടറ്റോസ് എല്ലാം ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇതിപ്പോൾ വെന്തോളൂ. ഇതൊരു 2-3 whistle ഫുൾ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് വേഗം വേകും. അപ്പോൾ ഇത് വേഗം നമുക്ക് അരിഞ്ഞിടാം. എന്നിട്ട് ഇതിനകത്ത് ബാക്കി ഞാൻ കുറച്ച് സംഭവങ്ങളും കൂടി ചേർക്കുന്നുണ്ട്, അതുകൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ആവശ്യത്തിലല്ല, ആവശ്യത്തിൽ കൂടുതൽ ഞാൻ വെള്ളം എടുക്കും. കാരണം ഇവർക്ക് ചോറ് ഈ ഗ്രേവിയിലിട്ട് കുഴച്ചിട്ട് കൊടുക്കുമ്പോഴാണ് അവർക്ക് ആ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം വെക്കും. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ലേശം മതി, കുറച്ചൊരു പെപ്പർ. എപ്പോഴും കൊടുക്കണമെന്നില്ല, ഇടയ്ക്ക് ഒക്കെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചിലവർ ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്, പക്ഷെ നമ്മൾ കുറച്ച് പോലെ ഉപ്പ് അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഉപ്പും എണ്ണയൊന്നും. അപ്പോൾ ഹെൽത്തി ആയിട്ട് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു 2-3 whistle കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ചോറെല്ലാം എടുത്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി, ഇത് അവരുടെ ചിക്കൻ കറി എല്ലാം സെറ്റായിട്ടുണ്ട്. ഒരു 3 whistle മതിയാവും, 3-4 whistle. അപ്പോഴത്തേക്കും അവരുടെ അധികം വേകാനുള്ള സംഭവങ്ങളൊന്നും ഇല്ല, ചിക്കനും പെട്ടെന്ന് വേവുന്നതാണ്. അതുപോലെ തന്നെ കിഴങ്ങും കാര്യങ്ങളൊക്കെ അപ്പോൾ അതെല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി അതിങ്ങോട്ട് വയ്ക്കാം. ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ നമുക്ക് ഈ പീസസ്. എന്നിട്ട് പിന്നെ ഗ്രേവിയും കൂടെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കഴിച്ചോളും. പിന്നെ നോർമലി എല്ലാവരും പറയുന്ന, എല്ലാവരും റൈസും അവരുടെ കറി, അതായത് ബാക്കിയുള്ള ചിക്കനും എല്ലാം ഒരുമിച്ചിട്ടാണ് വേവിക്കുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളങ്ങനെ ചെയ്തിട്ട് അവർ വലുതായിട്ട് കഴിക്കുന്ന പോലെ നമുക്ക് തോന്നിയില്ല. അപ്പം ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ചോറ് ഞങ്ങൾ വെക്കുന്ന കൂടെ തന്നെ അവർക്കും ചോറ് വെക്കും, കറി സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നത്. അപ്പം അങ്ങനെയാണ്. പക്ഷേ അപ്പോൾ അവരത്യാവശ്യം നല്ലതുപോലെ കഴിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഗ്രേവി, നല്ല അടിപൊളി ഗ്രേവി. ഇതാണ് വെള്ളം ഞാൻ കൂടുതൽ വെക്കുന്നത്, കാരണം ഇതിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലതുപോലെ കഴിക്കും. അവർക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചോണേ, മുഴുവൻ കഴിച്ചോണേ കേട്ടാ. വെജിറ്റബിൾസ് ഇടുമ്പോൾ കുറച്ചൊരു പണിയുണ്ടാവും, പക്ഷെ എന്നാലും കഴിച്ചോളൂ. പക്ഷെ എന്നാലും നമ്മൾ കൊടുക്കണം, ചിക്കൻ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. ഓക്കെ, ജിമ്മിക്കുട്ടിക്ക് കൊടുക്കുകയാണ്. ജിമ്മിക്കുട്ടി ഫുള്ള് കഴിച്ചോണേ. ഓക്കെ, ഇത് തന്നെയാണ് നമ്മൾ വൈകിട്ട് റിപ്പീറ്റ് ചെയ്യുന്നത്. ഫുഡ് ചോറും അതുപോലെ തന്നെ ഈ ചിക്കനും ബാക്കി കാര്യങ്ങളും തന്നെയാണ് നമ്മൾ വൈകിട്ട് ഇവർക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഇവരുടെ ഒരു ഫുഡും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ലൂസിൻ്റെ ഇന്നത്തെ ഒരു ഫുൾ ഡേ. ഫുൾ ഡേ എടുത്തിട്ടില്ലെങ്കിലും ഇത് തന്നെയാണ് അവളുടെ ഭക്ഷണം. ഇനി വൈകിട്ട് ഈ സെയിം ചിക്കനും ചോറും ഒക്കെ തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഡീറ്റെയിൽ ആയിട്ട്, അതായത് ഇവളെ കുഞ്ഞിലെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ട് ഈ ഇന്നിപ്പോൾ 4 months ആയതുവരെയുള്ള അവളുടെ ഫുൾ കാര്യങ്ങൾ, ഡയറ്റും സപ്ലിമെൻസും ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വെച്ചു. പിന്നെ ബാക്കി കുറച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ, അപ്പോൾ അത് നമുക്ക് പറയാം അല്ലേ. ഇവളെ ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന് ഒരു 1.5 months വരെ നമ്മൾ
പാലും റോയൽ കാനും തന്നെയാണ് കൊടുത്തത്. അതിനുശേഷം ഒന്നര മാസത്തിന് ശേഷമാണ് നമ്മൾ ചിക്കനും ചോറും എല്ലാം നല്ലതുപോലെ ഉടച്ച് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ്. ടൈം ലിമിറ്റ് ഒന്നുമില്ല, ഇവരെപ്പോഴാണ് കഴിച്ചു തുടങ്ങുന്നത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഒന്നര മാസത്തിന് ശേഷമാണ്. കുറച്ചൊരു നമ്മൾ അധികം എന്താണ് കുറച്ചൊരു വേവിച്ച് നല്ലതുപോലെ ഒന്ന് ഒരു ചരച്ച ഭക്ഷണങ്ങളാണ് മുന്നേ കൊടുക്കുന്നത്. അവർക്ക് ഡൈജസ്റ്റ് ആകത്തുള്ളൂ. പിന്നെ ഇവർക്ക് അത്യാവശ്യം നല്ലോണം ഭക്ഷണം കഴിക്കാൻ ശ്രമിച്ചപ്പോഴാണ് നമ്മൾ ചിക്കനും എല്ലാം ആയിട്ട് നമുക്ക് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പൊ അതായിരുന്നു അവളുടെ ഫുഡ്. അതിനുശേഷം ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, രാവിലെ പാല്, അതിനുശേഷം ഉച്ചയ്ക്കും വൈകിട്ടും ചോറും ചിക്കനും അതൊക്കെ തന്നെയാണ്. പിന്നെ ഇവൾക്ക് വെജിറ്റബിൾസും നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചിക്കൻ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത് വിചാരിക്കേണ്ട, നമ്മൾ ഇതിൻ്റെ കൂടെ ചിക്കൻ്റെ കൂടെ വെജിറ്റബിൾസും എല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. കൂടുതൽ നമ്മൾ കൊടുക്കുന്നത് ക്യാബേജ്, ക്യാരറ്റ്, ക്യാരറ്റ് അങ്ങനത്തെ ഫുഡാണ് കൊടുക്കുന്നത്. ഉള്ളി അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ കൊടുക്കരുത്. ചിക്കൻ അല്ലാണ്ട് വേറെ ഒരു വെജിറ്റബിളും അങ്ങ് കഴിക്കത്തില്ല. അത് ഞങ്ങൾക്ക് പറ്റിയൊരു വലിയ ഫോൾട്ട് ആയിരുന്നു. ഞങ്ങള് ജിമ്മിക്ക് ചിക്കൻ തന്നെ മാത്രമല്ല മീനും കൂടെ നമ്മൾ മീൻ കൊടുക്കുന്നുണ്ടായിരുന്നു, മത്തി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവൾക്കും അത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കൊടുക്കുമ്പോൾ കുറച്ച് മത്തി അങ്ങനത്തെ മീനുകൾ, ചിക്കൻ, പിന്നെ വെജിറ്റബിൾസ് അതെല്ലാം അവർക്ക് ഡൈജസ്റ്റ് ആവുന്ന ഫുഡുകൾ മാത്രം, അധികം ഹെവി ആയിട്ടുള്ളതൊന്നും കൊടുക്കാണ്ടിരിക്കുക. അപ്പൊ അതായിരുന്നു ഇവരുടെ ഫുഡിന്റെ കാര്യം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സപ്ലിമെന്റ്സ്. നമ്മൾ ഒരു പപ്പീനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റ് ആയിട്ടും കൊടുക്കേണ്ട കാര്യമാണ് സപ്ലിമെന്റ്സ്. നമ്മൾ എന്താണ് ഇപ്പൊ കൊടുക്കുന്ന ഓസ്റ്റോപെറ്റ്, അതുപോലെ തന്നെ പ്രോവി ബൂസ്റ്റ്, പിന്നെ ഏതായിരുന്നു ആയ സിംഗോവിറ്റ്, ഇത് മൂന്നും നമ്മളിപ്പോ കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ മൾട്ടി വൈറ്റമിൻ കൊടുത്തോണ്ടിരുന്നു. ബൂസ്റ്റും സിംഗോവിറ്റും ഒരു നാല് മാസം വരെ കൊടുക്കണം എന്നാണ് മുന്നേ പറഞ്ഞിരുന്നത്. അപ്പോൾ നാലാമത്തെ മാസം ഇപ്പോൾ ചെറുപ്പം മുതലേ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി അത് നിർത്തി അതിനിടക്ക് നമ്മൾ മൾട്ടി വിറ്റമിന് എ ടു സെഡും കൊടുക്കുന്നുണ്ടായിരുന്നു. മൾട്ടി വൈറ്റമിൻ എന്തായാലും നിങ്ങൾ സപ്ലിമെന്റ്സ് എന്തായാലും കൊടുത്തേ പറ്റത്തുള്ളൂ. ഓസ്റ്റോപെറ്റി ഞങ്ങൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തുകൊണ്ടാണ്, കാരണം ജി എസ് ഡിക്കാണ് കൂടുതൽ റിക്കറ്റ്സ് ഉണ്ടാവാനുള്ള ചാൻസസ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓസ്റ്റോപെറ്റും കൂടി കൊടുക്കാനായിട്ട് തുടങ്ങിയതാണ്. ഈ ജർമ്മൻ ഷെപ്പേർഡാണ് സ്പെഷ്യൽ ആയിട്ട്, കാരണം അവർ ഈ ജർമ്മൻ ഷെപ്പേർഡിന്റെ റിക്കറ്റ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ട് കാൽസ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ പപ്പി ആയിരിക്കുമ്പോൾ കൊടുക്കണം. വലുതായിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ ചെറുതിൽ അത് സപ്ലിമെന്റ്സിന്റെ കൂടെ ജി എസ് ഡി, അതായത് ആ ബ്രീഡിന് എന്തായാലും മസ്റ്റ് ആയിട്ടും കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതാണ് നമ്മൾ കൊടുക്കുന്ന സപ്ലിമെന്റ്സ്. നിങ്ങൾ എന്തായാലും സപ്ലിമെന്റ്സ് കൊടുക്കണം മസ്റ്റ് ആയിട്ട്. പിന്നെ വരുന്നത് ഡിവോമിങ്ങിന്റെ കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡിവോമിങ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പി ആയിരിക്കുമ്പോൾ തൊട്ട് ഇപ്പൊ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന 15 days കൂടുമ്പോഴാണ് നമ്മൾ ഡിവോമിങ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യാനായിട്ട് സിറപ്പാണ് ഞങ്ങൾ ആദ്യം കൊടുത്തോണ്ട്. അതിനുശേഷം ഇപ്പൊ അവൾക്ക് വെയിറ്റ് ഇപ്പൊ വെയിറ്റ് കൂടിയത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇപ്പൊ ഇനിയിപ്പോ സിറപ്പിന്റെ കാര്യമില്ല, നിങ്ങൾക്ക് ടാബ്ലറ്റ് കൊടുക്കാന്ന് പറഞ്ഞു. 10 kilos ഒരു ടാബ്ലറ്റ്, 20 ആണെങ്കിൽ 2, 25 അപ്പൊ ഇവൾക്ക് ഇപ്പോഴത്തെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 22 above ആയി ഇപ്പൊ അല്ലേ വെയിറ്റ്. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ അവൾക്ക് ടാബ്ലറ്റ് തന്നെയാണ് ഡിവോമിങ്ങിന് കൊടുക്കുന്നത്. പിന്നെ ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോംബ് ചെയ്ത് കൊടുക്കുക, ബ്രഷ് ചെയ്ത് കൊടുക്കുക ഇവർക്ക്. കാരണം ഹെയർ നല്ലതുപോലുള്ളതാണ്. ഇവളുടെയും നല്ല എന്താണ് ഇത് എന്താ മീഡിയം കോട്ടല്ലേ അപ്പൊ ഇവൾക്ക് ഹെയർ, ഇവൾക്ക് നല്ല ഏത് ഡോഗിനാണെങ്കിലും നമ്മൾ ഡെയിലി ഹെയർ വന്ന് തുടങ്ങിയിട്ടുണ്ട്, കോംബ് ചെയ്ത് കൊടുക്കണം. ഡെയിലി കോംബ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ, മന്ത്ലി വൺസ് ആണെങ്കിലും പോലും കുളിപ്പിച്ചാൽ മതിയെന്നാണ് പലരും പറയുന്നത്. കാരണം ഇവർക്ക് കോംബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഇവരുടെ ബോഡിയിൽ തന്നെയുള്ള ഓയില് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇവരുടെ ബോഡിയിലുള്ള അഴുക്കും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതായിക്കോളും. അപ്പൊ നമ്മൾ ഡെയിലി കോംബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും കുളിപ്പിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഹെയറൊക്കെ റഫായിട്ട് ഹെയറെല്ലാം പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് കോംബ് ചെയ്ത് കൊടുക്കുക ഡെയിലി മസ്റ്റ് ആയിട്ടും. ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്നത് മന്ത്ലി വൺസ് ആണ്, മന്ത്ലി വൺസ്. ഒറ്റ പ്രാവശ്യം മാത്രമേ കുളിപ്പിക്കാം. ചീകാണെങ്കിൽ, ചീയിട്ടില്ലെങ്കിൽ സ്മെല്ല് വരും, പിന്നെ ജീവി ചെള്ള് പല കച്ചറയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് അഴുക്ക് വരും. ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഹെയർ വളർച്ചയും കൂടും ഡെയിലി ചെയ്യുകയാണെങ്കിൽ. ഇത് ബെറ്റർ ആയിരിക്കും. ഓക്കെ, കുറച്ച് സമയം മാറ്റി വെക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞാണെങ്കിൽ കോംബ് ചെയ്യുമ്പോൾ അവരുടെ ബോഡിയിൽ ഒന്ന് നോക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ച് സമയം അവർക്ക് വേണ്ടി മാറ്റി വെക്കുക ഡെയിലി കുറച്ച്. കാരണം ഈ ചെള്ള് ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ബോഡിയിൽ പിന്നെ അത് കടിച്ചിട്ട് മുറിവായി പഴുപ്പായി പിന്നെ അത് വലിയ വലിയ സ്റ്റേജിലോട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും കോംബ് ചെയ്യുമ്പോൾ അവരുടെ ബോഡിയിൽ നോക്കുക ടിക്കും കാര്യങ്ങളും ഉണ്ടോ, എന്തെങ്കിലും അലർജി ഉണ്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താ കാര്യം, നമ്മൾ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീട്ടിൽ ഫ്ലോർ
ഫ്ലോർ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ലിക്വിഡുകൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ എപ്പോഴും പെറ്റിന് വേണ്ടിയിട്ട് കരുതുക. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൂസിക്കും എന്താണ് ഇതുപോലെ ഞങ്ങൾ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ ലൈസോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു അലർജി ഇവൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യുക, ചില ഡോഗ്സിന് അത് പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മാറ്റിയിട്ട് നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും പുൽത്തൈലം അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ വീട്ടിൽ ഡോഗിനെ കയറ്റുന്നുണ്ട് അങ്ങനത്തെ ഡോഗിനാണ് കുഴപ്പമില്ല. അകത്ത് ഇപ്പൊ എന്തായാലും നമ്മൾ ജർമ്മനെയൊക്കെ വളർത്തി കഴിഞ്ഞാൽ വീടിന്റെ അകത്ത് കയറ്റാണ്ട് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് നമ്മൾ കരുതേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഈ ടിക്ക് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കടിച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്തിൽ മുറിവോ കാര്യങ്ങളോ പഴുപ്പോ എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മുടെ ഒരു ആന്റിബയോട്ടിക്കിന്റെ ഒരു ഓയിൻമെന്റ് എപ്പോഴും കരുതുക. അത് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നമുക്ക് അത് പുരട്ടിക്കഴിഞ്ഞാൽ തന്നെ അത് മാറും. അധികം നാൾ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഒരു ടീ ബാക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല അടിപൊളി ഒരു ഓയിൻമെന്റ് ഉണ്ട് ആന്റിബയോട്ടിക്കിന്റെ തന്നെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അതുപോലെ തന്നെ പിന്നെ നമുക്ക് എന്താണ് ഈ ഡോഗിന് ബ്ലോട്ടിങ് അങ്ങനത്തെ ഡൈജഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഡൈജിറ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറപ്പുണ്ട് ഹിമാലയൻ്റെ. അപ്പോൾ അതെല്ലാം നമ്മുടെ കയ്യിൽ കരുതുക എപ്പോഴും. കാരണം ഡോഗിന് പെട്ടെന്നായിരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ ഡോഗിനെ വളർത്തേണ്ട ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ് നമുക്ക് ഇങ്ങനെ ബ്ലോട്ടിങ് അല്ലെങ്കിൽ ഇവൾക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പെട്ടെന്നാണ് ഇവർ ഓരോ സിംപ്റ്റംസ് കാണിക്കുക. അപ്പം നമ്മൾ പേടിച്ചു. അപ്പൊ ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ് ഇപ്പൊ നിങ്ങൾ ഇത് ഒരെണ്ണം വാങ്ങിച്ചു വെക്ക് ഡൈജിറ്റോൺ എന്ന് പറഞ്ഞിട്ട്. എന്തെങ്കിലും കാരണവശാൽ ഹോസ്പിറ്റൽ, അത് പ്രൈവറ്റ് ഹോസ്പിറ്റൽ അല്ലാണ്ട് ഇപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകാന്ന് ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളത് മെയിൻ ആയിട്ട് അവിടെ പോകുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് ഒരു വലിയൊരു ടവല് കൊണ്ടുപോവാ. ഒരു ടവല് മാക്സിമം കൊണ്ടുപോകാൻ ശ്രമിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പല തരത്തിലുള്ള അസുഖങ്ങളുള്ള പട്ടികളെയും കൊണ്ടുവരികയാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ വെച്ച് അത് വലിയ സംഭവമായിട്ട് ക്ലീൻ ഗവൺമെന്റിൽ മെയിൻ ആയിട്ട് വലിയ ക്ലീൻ ഒന്നും ചെയ്യത്തില്ല. അപ്പൊ അതിന്റെയൊക്കെ ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ട് അത് നമ്മുടെ പട്ടിക്കും കൂടെ അവിടെ കാണിക്കാൻ പോയിട്ട് അവിടെ നിന്ന് വേറൊരു സൂക്കടും വാങ്ങിച്ചിട്ട് വരുന്ന അവസ്ഥയാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഈ ഡൈജിറ്റോൺ അതുപോലെ തന്നെ ടീ ബാക്ട് പിന്നെ എന്തെങ്കിലും ഒരു ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതായത് നമ്മൾ ഒരു വിനേഗർ പ്ലസ് വാട്ടർ അത് രണ്ടിൻ്റെയും കൂടെയുള്ള ഈക്വൽ എമൗണ്ടിലുള്ള ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് എവിടെയാണോ എന്താണ് ഡോഗിൻ്റെ ബോഡിയിൽ എവിടെയെങ്കിലും ഒരു റാഷസോ കാര്യങ്ങളോ ഫംഗൽ ഇൻഫെക്ഷനോ തോന്നിക്കഴിഞ്ഞാൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. വേറെ പ്രത്യേകിച്ച് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് ഫസ്റ്റ് എയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എപ്പോഴും ഡോഗിന് വേണ്ടിയിട്ട് കരുതി വെക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇവർക്ക് പെട്ടെന്നായിരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ടെൻസ്ഡായി പോവും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവൾക്കിപ്പോൾ പല്ലെല്ലാം കൊഴിഞ്ഞിപ്പോൾ രണ്ടാമത്തെ പെർമനൻറ്റ് ടീത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവർക്ക് നല്ലപോലെ ബ്ലീഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഫ്രോസൺ ആയിട്ടുള്ള വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവർക്ക് പെയിനും റിലീസ് ആവും, അതുപോലെ തന്നെ ബ്ലീഡിങ് എല്ലാം ഭക്ഷണം കഴിച്ചു വരത്തില്ല നിൽക്കാനായിട്ട് സഹായിക്കും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചാൽ അവരെ പല്ലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ പല്ല് കൊഴിയുന്നുണ്ടായിരിക്കും, വായിൽ ഫുള്ള് ബ്ലീഡിങ് ആയിട്ടുണ്ടാവും, പിന്നെ എവിടെയെങ്കിലും ഒക്കെ നോക്കിയാൽ ബ്ലീഡിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം പല്ലൊക്കെ കൊഴിയുന്നുണ്ടാവും. ഇപ്പൊ നിലവിൽ ഇവക്ക് ഒരു ആഴ്ച മുന്നേ എല്ലാ പല്ലും കഴിഞ്ഞ് ഇപ്പൊ പെർമനന്റ് ടീത്ത് ഇപ്പൊ വന്നിട്ടുണ്ട്. പിന്നെ എന്താണ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പട്ടി ഡോഗ് നല്ലതുപോലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം എന്തുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാത്തത്. വേംസിൻ്റെ കൊണ്ടാണോ അതോ ഇനി നമ്മൾ കൊടുത്ത ഫുഡ് മാറിപ്പോയത് കൊണ്ടാണോ? അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. എപ്പോഴും ഒരു ഡോഗ് ഹെൽത്തി ആയിരിക്കുന്ന എന്ന് പറയുന്നത് നല്ലപോലെ ഭക്ഷണം കഴിക്കുക. അത് ഭക്ഷണം എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ അതിനനുസരിച്ച് സ്റ്റൂൾസ് പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലപോലെ യൂറിനേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡോഗിൻ്റെ ലക്ഷണം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടോ, പിന്നെ അത് ടോയ്ലറ്റിൽ പോകുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എങ്ങനെയാണ് സ്റ്റൂൾസും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതെല്ലാം നോട്ട് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഡോക്ടറിനെ പോയി കാണുക, അല്ലെങ്കിൽ ഇപ്പോൾ വേംസ് ഡിവോമിങ്ങിൻ്റെ ആയിരിക്കും ചിലപ്പോൾ പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങൾ ഫുഡ് മാറ്റി കൊടുത്തതിൻ്റെ ആയിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഈ ഇവരെ അതെ ജിമ്മി ഉണ്ടല്ലോ നമുക്ക്, ജിമ്മിയും ലൂസിയും, അപ്പോൾ ഇവരെല്ലാം വളർത്തിയിട്ട് നമുക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് നമ്മൾ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ച് ഇവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വന്നതെങ്കിൽ നമ്മൾ ടെൻഷനാണ്, എന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് എടുത്ത് ഓടുക ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ആലപ്പുഴയിൽ നല്ല ബെസ്റ്റ് ഡോക്ടേഴ്സ് നമുക്കിവിടെ ആലപ്പുഴ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. വേറെ ഇപ്പോൾ പ്രൈവറ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസ് ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോകാറില്ല. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, ഡോഗ്സ് ഉണ്ട്, ഡോഗ്സ് അതുപോലെ മറ്റ് ഇത്. അപ്പോൾ
കൂടുതൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഡോക്ടർ അവിടുന്ന് പറയും ഇപ്പോൾ പാർവോ വൈറസ് ഒക്കെ ഇപ്പോൾ ഒരുപാട് ഈ സമയത്തുണ്ട്, അപ്പോൾ നല്ലതുപോലെ നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയും. അതുപോലെ തന്നെ വലിയ ടവൽസ് ഒക്കെ എടുത്തിട്ടാണ് നമ്മളിവിടെ ഇവരെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാറുള്ളത്. പിന്നെ അതിനുശേഷം വന്നു കഴിഞ്ഞാൽ ടവലെല്ലാം നല്ലതുപോലെ വാഷ് ചെയ്ത് സാവലോണെല്ലാം സെറ്റാക്കി ഇവരെയും കുളിപ്പിച്ചിട്ട് മാത്രമേ നമ്മൾ കൂട്ടിൽ കയറ്റാറുള്ളൂ. അപ്പോൾ അത്രയും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം നല്ല വെറ്റിനറിയൻസ് നിങ്ങൾക്ക് പ്രൈവറ്റിൽ അവൈലബിൾ ആണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്, ബെറ്റർ. നമുക്ക് പക്ഷേ ഇവിടെ നല്ല ഡോക്ടേഴ്സ് നമുക്കിവിടെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക്, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പൊ എപ്പോഴും എന്താണ് ഫുഡ്, അതുപോലെ തന്നെ സപ്ലിമെന്റ്സ്, ഡിവോമിങ് അതുപോലെ തന്നെ ഇവരുടെ ബ്രഷിങ് കാര്യങ്ങൾ അതെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ചെറിയൊരു അസുഖം വരുമ്പോൾ തന്നെ, അതായത് എപ്പോഴും ഇവരുടെ സ്കിന്ന് നോക്കണം. അപ്പൊ ചെറിയൊരു എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മൾ അത് ചെയ്യേണ്ടത് ചെയ്യണം. കാരണം ഇവർക്ക് ഏറ്റവും കൂടുതൽ എന്താണ് അപകടകരമായിട്ട് നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇതുപോലെ സ്കിൻ ഇൻഫെക്ഷൻസ് അതുപോലെ തന്നെ ബ്ലോട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇതെല്ലാം എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അല്ലേ, ഇപ്പം ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. ഇനി കുറച്ചും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഇവർക്ക് 4 മാസമായി, ഒരു ഇവൻ ഇപ്പോൾ 2 ഇയേഴ്സ് ആയി. നല്ല വളർച്ച. ചിമ്മുക്കുട്ട അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ പ്ലീസ് ഞങ്ങളുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സജഷൻസ് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, നമുക്ക് മുന്നോട്ടുള്ള വീഡിയോസിൽ നമുക്ക് അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഇവരുടെ രണ്ടാളുടെ അപ്ഡേഷൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഇടുന്നതായിരിക്കും. ഓക്കെ, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾ എന്തായാലും സജഷൻസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് നമ്മൾക്ക്, അതെ, നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ടുള്ള ഒരു ഇതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടിൽ ദെൻ ഗുഡ് ബൈ ഫ്രം ആർകെസ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ, ഹെൽത്തി ആയിട്ടിരിക്കൂ. ലവ് യു ഓൾ. ടാറ്റാ.